സബ്സ്ക്രൈബ് ചെയ്യൂ ജി കെ പി എസ് സി ചാനൽ ഇപ്പോൾ തന്നെ. അതിനോടൊപ്പം പ്രസ് ചെയ്യൂ ബെൽ ഐക്കൺ ഏറ്റവും പുതിയ വീഡിയോസ് ഏറ്റവും ആദ്യം കാണുന്നതിനായി. ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ജി കെ പി എസ് സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം ജി കെ പി എസ് സിയുടെ ആൻഡ്രോയിഡ് അപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഞങ്ങൾ ഫോളോ ചെയ്യുക. ജി കെ പി എസ് സിയുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ഇത് രണ്ടിൻ്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കുവാൻ പോകുന്നത് കേരള നവോത്ഥാന നായകരെക്കുറിച്ചാണ്. സി വി കുഞ്ഞിരാമൻ. സി വി കുഞ്ഞിരാമൻ്റെ കാലഘട്ടം 1871 മുതൽ 1949 വരെയാണ്. കൊല്ലം ജില്ലയിലെ മയ്യനാട്ട് പാട്ടത്തിൽ കുടുംബത്തിൽ കുഞ്ഞിച്ചാളിയുടെയും ഞാറിക്കൽ വേലായുധൻ്റെയും മകനായി 1871 സി വി കുഞ്ഞുരാമൻ ജനിച്ചു. മയ്യനാട്ട് ധർമ്മപ്പള്ളിക്കൂടത്തിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് കൊല്ലത്തെ സർക്കാർ ഹൈസ്കൂളിൽ ചേർന്നു. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 8-ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയ കുഞ്ഞുരാമൻ മയ്യനാട്ട് തുടങ്ങിയ ചില സമുദായ പരിഷ്കരണ ശ്രമങ്ങളിൽ പങ്കുചേർന്നു. പരവൂർ വി കേശവനാശാൻ്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന സുജനനന്ദിനിയിൽ അദ്ദേഹം പദ്യങ്ങളും ലേഖനങ്ങളും എഴുതിയിരുന്നു. 1893 കുഞ്ഞുരാമന് കൊല്ലത്ത് എക്സൈസ് ഓഫീസിൽ ഗുമസ്തനായി ജോലി ലഭിച്ചു. മയ്യനാട്ടുകാർ പണം ശേഖരിച്ച് സ്ഥാപിച്ച വെള്ളമണൽ സ്കൂളിൻ്റെ ആദ്യ ഹെഡ്മാസ്റ്ററായി സി വി യെ നിയമിച്ചു. പിന്നീട് അദ്ദേഹം കൊല്ലം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ മുൻഷിയായി. ഒരു മാസം കഴിഞ്ഞ് തിരികെ വെള്ളമണൽ സ്കൂളിലെത്തിയ അദ്ദേഹം കടിക്കാവൂർ, കായിക്കര, പരവൂർ എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. സുജനാനന്ദിനിയിൽ ഉപപത്രാധിപരായിരിക്കുമ്പോൾ തന്നെ സ്വന്തമായി ഒരു പത്രം എന്ന സ്വപ്നം സി വിക്കുണ്ടായിരുന്നു. 1911 ആ സ്വപ്നം സഫലമാക്കിക്കൊണ്ട് കേരള കൗമുദി പ്രതിവാര പത്രമായി ആരംഭിച്ചു. മൂലൂർ എസ് പത്മനാഭ പണിക്കരായിരുന്നു പത്രാധിപർ. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ പത്രത്തിൻ്റെ ഉടമ താനാണെന്ന് പുറത്തറിയിക്കാൻ സി വിക്ക് കഴിഞ്ഞില്ല. തീയൻ, സിംഹളൻ, ഭാഷാഭിമാനി, പി കെ എന്നീ വ്യാജനാമങ്ങളിലായിരുന്നു സി വി കേരള കൗമുദിയിൽ എഴുതിയിരുന്നത്. 1913 ഉദ്യോഗം രാജിവെച്ചതോടെ സി വിക്ക് പത്രാധിപത്യം പരസ്യമാക്കുവാൻ കഴിഞ്ഞു. ക്ഷേത്രപ്രവേശന വാദത്തിൻ്റെ നേതാവായി അറിയപ്പെടുന്നത് ടി കെ മാധവനാണെങ്കിലും അതിന് തുടക്കം കുറിച്ചത് സി വി ആണ്. മാധവൻ്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ദേശാഭിമാനിയിൽ ഞങ്ങൾക്കും സർക്കാർ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന ലേഖനം സി വി എഴുതിയതോടെ പ്രശ്നം സജീവമായി. 1936 അദ്ദേഹം നയിച്ച മതപരിവർത്തന പ്രക്ഷോഭം ക്ഷേത്രപ്രവേശന വിളംബരത്തിന് കാരണമായി. ഈഴവരുടെ മതപരിവർത്തന സംരംഭം എന്ന പേരിൽ സി വി എഴുതിയ ചെറുപുസ്തകം ലക്ഷക്കണക്കിന് പ്രതികൾ വിൽക്കപ്പെട്ടു. കോട്ടയത്തെ സി എം എസ് ബിഷപ്പ് മൂർ സാഹിബിനെ സി വി ചെന്നുകണ്ട് ഈഴവർ ക്രിസ്തുമതത്തിൽ ചേരുമെന്ന പ്രചാരണം ശക്തമാക്കി. ഇത് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുവാൻ ഭരണാധികാരികളെ പ്രേരിതരാക്കി. ഈഴവ സമുദായത്തെ ആധുനികവൽക്കരിക്കുന്നതിന് സമാജങ്ങൾ സ്ഥാപിച്ചും വിശദീകരണ പ്രസംഗങ്ങൾ നടത്തിയും സി വി ആത്മാർത്ഥമായി പരിശ്രമിച്ചു. 1904 പരവൂരിൽ വെച്ചു നടന്ന സമുദായ പരിഷ്കാര സഭയുടെ സൂത്രധാരൻ സി വി കുഞ്ഞുരാമനായിരുന്നു. താലികെട്ട്, തിരണ്ടുകുളി എന്നീ അടിയന്തരങ്ങൾ അനാവശ്യമാണെന്നും വിവാഹരീതി പരിഷ്കരിക്കപ്പെടണമെന്നും ശ്രീനാരായണ ഗുരു പരസ്യമായി പ്രഖ്യാപിച്ചത് ഈ സദസ്സിൽ വെച്ചാണ്. നിരവധി സാഹിത്യകൃതികളാലും പത്രങ്ങളിലും ആനുകാലികങ്ങളിലും പ്രസിദ്ധീകരിച്ച അസംഖ്യം ലേഖനങ്ങളാലും മലയാള ഭാഷയെ സമ്പന്നമാക്കുവാനും സി വി യത്നിച്ചു. സംസ്കൃതത്തിൻ്റെ പിടിയിൽ നിന്നും മലയാളത്തെ മോചിപ്പിച്ച പ്രധാനികളിലൊരാളായി സി വി യെ വിലയിരുത്തപ്പെടുന്നു. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണം അനുവദിച്ചു കിട്ടുവാൻ പ്രക്ഷോഭണം സംഘടിപ്പിക്കുന്നതിന് സ്റ്റേറ്റ് കോൺഗ്രസ് എന്നൊരു സംഘടന രൂപവൽക്കരിക്കുന്നതിന് 1938 ഫെബ്രുവരി 23 തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് സി വി കുഞ്ഞുരാമനായിരുന്നു. യോഗത്തിൽ പട്ടം താണുപ്പിള്ള പ്രസിഡൻ്റായും
PS നടരാജപിള്ളയും KT തോമസും സെക്രട്ടറിമാരായും തിരഞ്ഞെടുക്കപ്പെട്ടു. കൊച്ചിക്കാരിയായിരുന്നു CV ഭാര്യ. കേരള കൗമുദി പത്രാധിപർ എന്ന നിലയിൽ പ്രശസ്തനായ K.സുകുമാരൻ രണ്ടാമത്തെ മകനായിരുന്നു. മകൾ വാസന്തിയുടെ ഭർത്താവ് C.കേശവനായിരുന്നു. 1949 April 10 തൻ്റെ 78 വയസ്സിൽ CV കുഞ്ഞുരാമൻ അന്തരിച്ചു. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. PSC പഠിക്കുന്ന നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടും. വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.